ഹായ് ഹലോ വെൽക്കം ടു വെറൈറ്റി വ്ളോഗ്സ്. വെറൈറ്റി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ വീക്കെൻഡ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ വീട്ടിൽ പണിയൊന്നും ഇല്ലാതിരുന്നപ്പോൾ എങ്ങോട്ടെങ്കിലും പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായാണ് പറഞ്ഞത് കാപ്പിമലയ്ക്ക് പോവാന്ന്. കാപ്പിമല വെള്ളച്ചാട്ടം. കാപ്പിമല വെള്ളച്ചാട്ടം ആലക്കോട് നിന്ന് 6 കിലോമീറ്റർ. കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ 50 കിലോമീറ്റർ ഏകദേശം ഡിസ്റ്റൻസ് ഉണ്ട്. ആലക്കോട് വന്നിട്ട് ആലക്കോട് നേരത്തെ തിരിഞ്ഞ് കാപ്പിമലയ്ക്കാണ് പോകേണ്ടത്. കുഴപ്പമില്ല, സെറ്റപ്പാണ്. ഈ യാത്രയിൽ ഞാനും ചേട്ടയും മാത്രമല്ല, 2 എണ്ണം കൂടെ കൂടുതലുണ്ട്. വേറെ 2 ആളുകൂടെ ഉണ്ട്. അവർ ബൈക്കിനാണ് കേട്ടോ. എൻ്റെ സ്വന്തം ആങ്ങള, പിന്നെ നമ്മുടെ സ്വന്തം ചങ്ക് നിഹാല്. കഴിഞ്ഞ വീഡിയോയിൽ നിഹാല് ട്രിപ്പ് കൂട്ടുമെന്ന് പറഞ്ഞ് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിഹാലിനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് പോയിട്ട് വരാം, പോകുന്ന വഴി കാണാം. ഓക്കെ. ആലക്കോട് ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്ററോളം മുന്നോട്ട് വരുമ്പോൾ കാപ്പിമല ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു കുരിശുപള്ളിയുണ്ട്. ആ കുരിശുപള്ളിയുടെ അവിടെ നിന്ന് തിരിഞ്ഞ് നമ്മൾ വലത് സൈഡിലേക്ക് പോകണം കേട്ടോ. നമ്മൾ എന്താണെങ്കിലും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ വണ്ടി എത്തില്ല. അപ്പം നമ്മൾ കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും വെള്ളച്ചാട്ടം അങ്ങ് ദൂരെ. നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ നടന്നു പോകുന്ന ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മുന്നോട്ട് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. പോകുന്ന വഴിയിൽ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ വീണ്ടും ചെറിയ ചെറിയ അരുവികളാണ് കേട്ടോ. നമ്മൾ ആ കാണുന്നതാണ് കാപ്പിമല വെള്ളച്ചാട്ടം. അതുപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റിൽ നോക്കുമ്പോൾ നമുക്ക് വേറൊരു വെള്ളച്ചാട്ടം കൂടെ കാണാം. പൈതൽമല വെള്ളച്ചാട്ടമാണ്. നമ്മൾ അങ്ങോട്ടേക്ക് ഏതാണേലും ഇന്ന് പോകുന്നില്ല. ഇത്രയും ദൂരം നമ്മൾ നിരപ്പായ സ്ഥലങ്ങളിലൂടെയാണ് നടന്നു വന്നത്. ഇനി അങ്ങോട്ടേക്ക് വലിയൊരു കയറ്റമാണ് കേട്ടോ. കുട്ടികളെ കൊണ്ട് വരുന്നതാണെങ്കിൽ ഇച്ചിരി റിസ്ക് ആണ്, നോക്കി മാത്രം വരിക. നമ്മളിങ്ങനെ നടന്ന് കയറി പോകുന്ന വഴിയിൽ 2 സൈഡിലും വാഴത്തോപ്പാണ് കേട്ടോ. ഇനി 1.5 കിലോമീറ്ററോളം നടന്ന് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ. അവിടെ വേറെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ കാപ്പിമല വെള്ളച്ചാട്ടം.
നമ്മൾ ഏകദേശം കുറച്ചധികം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലിറങ്ങി കുളിച്ചു. നല്ല മഴ വരുന്നതുകൊണ്ട് നമ്മൾ വേഗം പിന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ കാപ്പിമല വെള്ളച്ചാട്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഞങ്ങളെ കാണാം. ഞങ്ങൾ ഇവിടെ തിരിച്ചിറങ്ങുമ്പോൾ നല്ല കിടിലം മഴ പെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഉറപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വെറൈറ്റി ബ്ലോഗ്സിൻ്റെ അകത്ത് വീണ്ടും കാണാം. ബൈ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ.